ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു YP's Diaries. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫിഷ് ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് ഫിഷ് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വേഗം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നു. ഞാനിവിടെ മീൻ ബിരിയാണിക്ക് 1 കിലോ കാര മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉപ്പ്, മുളക്, മഞ്ഞൾ, കുരുമുളക് പൊടി, ഇത്തിരി മൈദപ്പൊടി ഇട്ട് പൊരിച്ചെടുത്തതാണ്. 1 കിലോ ബസ്മതി റൈസ്, 2 സവോള നീളത്തിലരിഞ്ഞത്, 5 പച്ചമുളക്, 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 ടേബിൾ സ്പൂൺ നെയ്യ്, 2 തക്കാളി അരിഞ്ഞത്, മല്ലിയില 2 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് പൊടി, കറുവപ്പട്ട, ഏലക്കായ, തക്കോലം, ബേ ലീഫ്, ജീരകം, വെളിച്ചെണ്ണ, റോസ് വാട്ടർ, അണ്ടിപ്പരിപ്പ്, സവോള പൊരിച്ചത്. മീൻ ബിരിയാണിക്ക് വേണ്ട മസാല റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തേക്കുന്നത് മീൻ പൊരിച്ച വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നതും. ഇനി നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ഏലക്കായ, കറുവപ്പട്ട, ജീരകം, തക്കോലം, ബേ ലീഫ്. ഇതൊന്ന് മൂക്കണം, അതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളറാവണം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതിൻ്റെയും ഒരു കളറ് മാറുന്ന വരെയും, ഒരു ഗോൾഡൻ കളറാവുന്ന വരെയും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡി ആയിട്ട് ഇനി അതിലേക്ക് സവോളയും പച്ചമുളക് ഇട്ട് നന്നായിട്ട് വഴറ്റാം. അങ്ങനെ സവോള നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. തക്കാളി ഒന്ന് വേവുന്ന വരെയും ഒന്ന് ഇളക്കണം. അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത മസാലപ്പൊടികളൊക്കെ ഇടാം. തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി മസാലപ്പൊടികളൊക്കെ ഇടാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവയെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇനി എല്ലാ മസാലയും വേവാൻ വേണ്ടി ഒന്ന് മൂടി വയ്ക്കാം. ഒരു തിള വരുന്ന വരെ നമുക്കിത് മൂടി വയ്ക്കാം. മസാല നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുക. പൊരിച്ച് വെച്ച കാര മീനിടുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവരുത്. മസാല ആയിട്ട് ഇളക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ വേണം, എന്നാൽ എല്ലാം കൂടി കുത്തിക്കുഴച്ച് ഒന്നും ഇങ്ങനെ വിട്ടു പോകാനും പാടില്ല. ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനും മസാലയും തമ്മിൽ നന്നായി പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറ് വെന്തിട്ടുണ്ട്. ക്യാരറ്റും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിച്ചുറ്റിയെടുത്ത ചോറാണ്. ഇനി ദമ്മിടാം. അതിനായിട്ട് ഞാൻ ചെമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഫസ്റ്റ് ലെയർ നമ്മൾ റൈസാണ് ഇടുന്നത്. ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ റൈസ് ഇടുന്നു. അതിൻ്റെ മുകളിലായിട്ട് പൊരിച്ച് വെച്ച സവോള, അണ്ടിപ്പരിപ്പ് വറുത്തത്, മല്ലിയില, അതുപോലെ റോസ് വാട്ടർ ഒഴിക്കും. ഇത്തിരി നെയ്യ് വീണ്ടും ഒഴിക്കും. അതിനുശേഷം നമ്മൾ ഫിഷിൻ്റെ മസാല ഇടും. നടുവിലായിട്ട് ഫിഷിൻ്റെ മസാല. വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യും. നമ്മൾ വീണ്ടും റൈസ് ഇടും. വീണ്ടും നമ്മൾ റൈസ് ഇട്ട് അതിൻ്റെ മുകളിലായിട്ട് സവോള പൊരിച്ചതും അണ്ടിപ്പരിപ്പ് വറുത്തതും മല്ലിയിലയും റോസ് വാട്ടറും നെയ്യും എല്ലാം ഒഴിക്കും. ഓൾറെഡി ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച റൈസ് ആയതുകൊണ്ട് പിന്നെ വേറെ കളറൊന്നും ചേർക്കണ്ട. 15 മിനിറ്റ് ലോ സിമ്മിൽ അടുപ്പത്ത് വീണ്ടും വയ്ക്കാം. ആവി വന്നിട്ടുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ദമ്മ് പൊട്ടിക്കാം. അങ്ങനെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടോടെ സെർവ് ചെയ്യാം. അപ്പോൾ ഫിഷ് ബിരിയാണി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. താങ്ക് യു.